ശരി ഓക്കെ കൊണ്ടുവിടാം വിളിക്കാം വിളിക്കാം ഫോട്ടോ ആണോ സെൽഫി എടു അതിൻ്റെ ഒരു മാസം കഴിഞ്ഞ് കാണുള്ളൂ ഓക്കെ ഓക്കെ അപ്പോൾ ബൈ ഞാൻ വിളിക്കാം അപ്പാ പോയിട്ട് വരാ വേ പോകാം ആ ഓക്കെ താത്ത ഓക്കെ ശരി പോയിട്ട് വരാം ശരി ഏ വരാം വരാം അങ്ങോട്ട് വരാം വെച്ചോ പോട്ടെ പോയിട്ട് വരാ ഇറങ്ങിയേക്ക് താത്ത ആ പോണം ശരി ഓക്കെ ശരി ഓക്കെ ബൈ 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 ആയിട്ടാ ബൈ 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 വെച്ചോ ബൈ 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 കിട്ടപ്പാ ബൈ എടാ പോ ടാറ്റ പോട്ടെ അത് മതി പോട്ടെ എടാ വാങ്ങാട്ടു ടാറ്റ പോയിട്ട് ഞാൻ വിളിക്കാം അതെല്ലാം ഫ്രണ്ട്സാണ് ഒരു പട ഫ്രണ്ട്സ് ഉണ്ട് കാണിക്കാനാണെങ്കിൽ ഇന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ 15 ദിവസം ഇവിടെ നിന്ന് കാണിക്കേണ്ടി വരും ഓരോ ഞാൻ വിട്ടോടെ ഓക്കെ ബായ് ഞാൻ വിളിക്കും പോയിട്ട് വന്നിട്ടാണ് പ്രോ അറിയത്തില്ല ചേട്ടാ ചേട്ടാ ആ ഫുൾ അടിച്ചു വെള്ളം ഉണ്ടല്ലേ ഓ ഇതൊരു പണിയാണല്ലേ ആ തുള കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു ആ റെഡിയാക്കിയെന്നാ പറഞ്ഞു പിന്നെ എന്നാ പറ്റ പെട്രോൾ ഫുള്ള് റേറ്റ് എത്രയുണ്ട് ചേട്ടാ 107 107.86 115 ഇതെൻ്റെ കുടുംബം വിൽക്കേണ്ടി വരുമല്ലോ 115 എൻ്റെ ബായ് അതെ ഏതാ അത് പ്രീമിയം ഏതാ ഏ ഇതാ ഏ ഗൂഗിൾ പേ പെട്രോൾ ഉണ്ടായിരുന്നു ഓൾറെഡി നമുക്ക് ഒരു ചെറിയ പണി കിട്ടി നമുക്കൊരു ചെറിയ പണി കിട്ടിയായിരുന്നു നമ്മുടെ ഗോപ്രോയുടെ അഡാപ്റ്റർ വെക്കണ ഒരു കേസുണ്ട് കേസ് അത് ഈ പറയണ പോലെ തന്നെ താഴെ വീണ് പൊട്ടിപ്പോയി അത് താഴെ വീണ് മൊത്തത്തിൽ അങ്ങോട്ട് പൊട്ടിപ്പോയി അത് ഈ മഴ നല്ല കിടിലൻ മഴയായിരുന്നു അപ്പോൾ തെറുതിയിട്ട് ഊരിയതാണ് അത് നമ്മൾ ആദ്യം വെച്ചിരുന്നത് ഈ അഡാപ്റ്ററിലൂടെയുള്ള കാരണം നമ്മൾ ഈ പിന്നെ വാട്ടർ പ്രൂഫ് അല്ലായിരുന്നു വെച്ചിരുന്നത് അപ്പോൾ തെറുതിയിട്ട് ഊരി മഴ പറഞ്ഞാണ് തെറുതിയിട്ട് ഊരിയത് അപ്പോൾ താഴെ വീണ് പൊട്ടിപ്പോയി രക്ഷയില്ല കാരണം വെച്ചാൽ വേറെ വെക്കാം അഡാപ്റ്റർ വെക്കാൻ സൗണ്ട് ക്വാളിറ്റി വേണമെങ്കിൽ അഡാപ്റ്റർ വേണം അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വിളിച്ച് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ് അവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പയ്യൻ്റെ ഉണ്ട് കൊടുത്ത് വിടാമെന്ന് പറഞ്ഞു അങ്ങനെ വഴിയെ പോയൊരു 6.5 കാരനാണ് ഇപ്പോഴും മഴ പിടിക്കുന്നുണ്ട് 6.5 കാരൻ്റെ കയ്യിൽ കൊടുത്ത് വിടുന്നുണ്ട് അവൻ ഈ കുണ്ടന്നൂർ പാലത്തിൻ്റെ അടിയുണ്ടെന്നാണ് പറഞ്ഞത് പുള്ളിക്ക് തന്നെ അറിയത്തില്ല എനിക്ക് പുള്ളിനെ അറിയത്തില്ല അവ കൊണ്ടുവന്ന് ഇപ്പം ഉണ്ടെന്ന് പറഞ്ഞു അത് മേടിക്കാൻ വേണ്ടി വന്നതാണ് നല്ല കിടിലൻ മഴയായിരുന്നു ഞാനപ്പോൾ ക്യാമറ ഊതി പക്ഷേ ചെറിയ ഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ഇതിൻ്റെ അത് സ്റ്റോറി ഇടാൻ വേണ്ടി അത് വേണമെങ്കിൽ കാണിച്ചു തരാം ദൈവനാണ് ആള് താങ്ക് യു ബ്രോ ഓക്കെ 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 ആ താഴെ വീണ് പൊട്ടിപ്പോയിരുന്നു ഉണ്ടായിരുന്നു ഞാൻ ലഡാക്ക് പോയിരുന്നു ഓക്കെ ബ്രോ ഓക്കെ പേരെന്താ പറയണം പക്ഷേ ഓക്കെ ബ്രോ കാണാം ശരി താങ്ക് യു ബ്രോ താങ്ക് യു സോ മച്ച് എവിടെ വീട് എവിടെ തിരുമ്പാവൂര ഓക്കെ ഓക്കെ അതെൻ്റെ ഭാഗ്യം ഈ സാധനം ഇല്ലെങ്കിൽ പണി പാളിയെന്ന് ഓക്കെ ബ്രോ താങ്ക് യു ഓക്കെ ശരി ഹലോ ഗായ്സ് അപ്പോൾ നിങ്ങളെ ഞാൻ വണ്ടി കാണിച്ചില്ലായിരുന്നു അന്ന് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല അപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് ലഡാക്ക് പോകാൻ വേണ്ടി ചെയ്തിരിക്കുകയെന്ന് പറയുന്ന കാര്യം ഫസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ മാപ്പ് നോക്കാൻ വേണ്ടി ഫോൺ വെക്കാൻ വേണ്ടി ഒരു ഇത് ചാർജറും പോട്ടാണ് അത് ഞാൻ ചാർജറിൻ്റെ സംഭവം ചെയ്തിട്ടില്ല അതിൻ്റെ ആവശ്യമില്ല എനിക്ക് പവർ ബാങ്ക് കാര്യങ്ങളുമുണ്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഡൽഹി ചെന്നിട്ട് ഒരെണ്ണം വെക്കാം അവിടെ റേറ്റ് കുറവാണ് പിന്നെ ചെയ്തിരിക്കണം മെയിനായിട്ട് ചെയ്തിരിക്കണം ക്യാരിയർ ആണ് ഇത് കണ്ടോ
ക്യാരവ് ഞാൻ നമ്മുടെ ഇവിടെ 2018 ചെയ്തതാണ്. ഞാൻ അന്ന് പോയപ്പം ആദ്യം ഫസ്റ്റ് ലഡാക്ക് പോയപ്പോൾ ചെയ്തതാണ്. നമ്മുടെ അംബുജൻ എന്ന് പറയുന്നൊരു വെൽഡിംഗ് വർക്ക്ഷോപ്പുകാരനുണ്ട്, പുള്ളിനെ കൊണ്ടുപോയി പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്. ഇവിടെയൊക്കെ തുളയൊക്കെ ഇട്ട് ഒരു ഇതാണ്, ഈ തുളയൊക്കെ ഇട്ട് അതിൻ്റെ അടി നമ്പർ പ്ലേറ്റിൻ്റെ അടി ഒരു ഊട്ടയുണ്ട്, അവിടെ നമ്മൾ ഇത് ചെയ്ത് കൊടുത്തു. ഓൾറെഡി ഉണ്ട് അവിടെ, അപ്പോൾ നമ്മൾ അവിടെ ഒരു ഞെട്ടിട്ട് കൂടെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല പോലെ അനങ്ങത്തില്ല. നമ്മൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ബാഗൊന്നും ഭയങ്കര റേറ്റ് വേണം, മേടിക്കാനും കാശില്ല. ഇതേങ്ങാണ്ട് പുള്ളി എങ്ങാണ്ട് 1000 രൂപ 1000 ഈ 1200 രൂപയ്ക്കാണ്ട് ചെയ്തു എന്നാണ് തോന്നുന്നത്. അപ്പോൾ റേറ്റ് ഞാൻ ഓർക്കുന്നില്ല, ഇത്രയും കൊല്ലമായില്ല. അപ്പം അങ്ങനെ ചെയ്തതാണ്, സംഭവം അടിപൊളിയാണ്. നമ്മൾ ഇപ്പോൾ ആർക്കെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഇത് ചെയ്യണമെന്നാഗ്രഹമുണ്ട്, എനിക്ക് ഇൻസ്റ്റാഗ്രാമിലോ അതേപോലെ തന്നെ യൂട്യൂബിലോ മെസ്സേജ് അയച്ചാൽ മതി, നമുക്ക് കറക്റ്റ് ചെയ്ത് തരും. ഞാൻ പോയിട്ട് വന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് തരാം, നിങ്ങൾ കൊണ്ടുപോയിട്ട് അതേപോലെ എനിക്ക് കൊണ്ട് തന്നാൽ മതി. ഒരു കൂട്ടുകാരന് ഞാൻ പോയിട്ട് വന്നിട്ട് ഇതുപോലെ കൊടുത്തായിരുന്നു, ആളെ വന്നിട്ട് അതും കൊണ്ടാണ് അടിക്കാൻ സാധനം കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കൊണ്ട് തന്നത്. പിന്നെ ടെൻറ്റ്, ഈ ടെൻറ്റ് വലിയ ഗുണമൊന്നും ഇല്ലാത്ത ടെൻറ്റാണ്, വലിയ സെറ്റപ്പോ കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ പിന്നെ ക്യാഷ് ഇല്ലാത്ത കാരണം എടുത്തതാണ്. പിന്നെ ഇതറിയാലോ, ഇത് നമ്മുടെ വേസ്റ്റ് കവർ, ഇതൊരെണ്ണം മേടിക്കണം, അത്യാവശ്യമാണ്. ഇത് നമ്മുടെ ഇവിടെ ഒന്നും കിട്ടത്തില്ല, എറണാകുളത്ത് ഡെക്കാത്തുനിന്ന് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടും. അതൊരെണ്ണം എന്തായാലും നമുക്ക് എറണാകുളത്ത് പോകുന്ന വഴി എടുക്കാം. ഇത് നമ്മുടെ വേസ്റ്റ് കവറല്ലേ, ഫുഡൊക്കെ ആ സാധനം വീട്ടിൽ നിന്നിട്ട് ഞാൻ സെറ്റ് ചെയ്തതാണ്. പിന്നെ വള്ളി, ഇതറിയാലോ നമുക്ക് എട്ടാനുള്ള വള്ളി, ടെൻറ്റ്, ഇത്രയും കാര്യങ്ങൾ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് പോകാനുള്ള നമ്മുടെ വണ്ടി, അത്യാവശ്യം എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് വെച്ചിരിക്കും, ടയറും കാര്യങ്ങളും. രണ്ട് ടയറും മാറിയല്ലേ, അത് നിങ്ങൾ കണ്ടതല്ലേ. അപ്പം നമുക്ക് തുടങ്ങാം, എന്തായാലും യാത്ര ചെയ്താൽ തുടങ്ങാം. ഇത്രയും സാധനം എൻ്റെ ഉള്ളൂ. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഡെക്കാത്തിന് പോയി ഇതൊരെണ്ണം മേടിക്കണം, ഇത് കവർ ചെയ്യാനുള്ളതും. പച്ച കളർ കിട്ടുമെങ്കിൽ പച്ച തന്നെ മേടിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വേറെ വല്ലതും മേടിക്കണം, നമുക്ക് നോക്കാം അവിടെ ചെന്ന്. വേറെ വല്ലതും മേടിക്കണം, വേറെ എനിക്ക് ഒന്നും മേടിക്കാനില്ല, ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പോൾ അത് മേടിക്കാം. പിന്നെ നമുക്ക് എനിക്ക് ഇടാനുള്ള റെയിൻ കവർ കൂടെ നോക്കാം. നമ്മളങ്ങനെ ഡെക്കാത്തന്നെ കയറിയിട്ടുണ്ട്. ആ റെയിൻ കവർ, ആ പച്ച കളർ തന്നെ കിട്ടിയോ മോനെ. അയ്യോ ഇത് കണ്ട, ഇത് 10 ലിറ്റർ 20 ഇത് നമുക്ക് പറ്റത്തില്ല. നമ്മുടെ എങ്ങനെ കളിച്ചാലും എനിക്ക് തോന്നുന്നൊരു 100 ലിറ്റർ പറ്റേ ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഇത് പറ്റത്തില്ല. ഈ കവർ വേറെ എവിടെ കിടക്കണം, അത് മേടിക്കാം. ഇതാണ് നമുക്ക് എന്തായാലും മേടിക്കുന്നത്, ബാഗ് ഇടാനുള്ള കവർ അത്യാവശ്യം. ആ ഇതാണ് സ്ലീപ്പിംഗ് ബാഗ്, ഇത് എൻ്റെ ഉണ്ട് ഓൾറെഡി. റേറ്റ് 1700 സംതിങ് 1400 സംതിങ് എൻ്റെ ഉണ്ട് ഈ സാധനം, ഞാൻ മേടിച്ചിട്ടുണ്ടാവും. ഇത് ഇത്ര ചെറുതാ, എൻ്റെ നല്ല പടവണ്ടാരം വലുതാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾ, അന്ന് ഞാൻ വീഡിയോക്കകത്ത് കാണിച്ചില്ലായിരുന്നു. ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനവും ഉണ്ട് കേട്ടോ, നമുക്ക് അത്യാവശ്യമുള്ള എല്ലാം ഇവിടെ ഒന്ന് മേടിക്കാം. കാശുണ്ടെങ്കിൽ, കാശില്ലെങ്കിൽ നമ്മളെപ്പോലെ പാവങ്ങളെപ്പോലെ ഓൺലൈൻ എടുക്കുക, വലിയ റേറ്റ് ഉണ്ടാകത്തില്ല. എല്ലാ സെറ്റപ്പും ഉണ്ട്, കിടക്കാനുള്ളത് അടിപൊളി, ഫുള്ളാണെന്ന് തോന്നുന്നു, സെറ്റാണെന്ന് തോന്നുന്നു. ഇതാണ് ടെൻറ്റ്, ഓ ഇത് അടിപൊളി തന്നെ ഉണ്ട്. എൻ്റെ പൊന്നെ കിടിലം കേട്ടാ, ഒന്നും പറയാനുണ്ട്. നമ്മൾ ടെൻറ്റ് ഇതുമായിട്ട് കാണിച്ചു തരാം കേട്ടാ, എത്ര കോട്ടിങ്ങാണ്. 2-3 കോട്ടിങ് ഉണ്ട്. നമ്മൾ ടെൻറ്റ് ഞാൻ കാണിച്ചു തരാം തുറക്കുമ്പോൾ. നമുക്കേ മേടിക്കാൻ വന്ന സാധനം മേടിക്കുക, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പണി കിട്ടും. ആയില്ല, അവിടെ കിടപ്പുണ്ട്, നമുക്ക് നോക്കാം. ഇതല്ലാതെ ആ അതേ കിടക്കണം, 499. ഇതിൻ്റെ വേറെ കളറില്ല, ഓ ഇത് വേറെ നോക്കാം നമുക്ക്. ഇത് 2 കളറുള്ള, ഇത് എത്ര ലിറ്റർ, 20, ഇത് 40. ഇതും പോരാതെ വരുമെന്നാണ് തോന്നുന്നത്, നമുക്ക് കുറച്ചുണ്ട്, നമുക്ക് വേറെ നോക്കാം. അത്യാവശ്യം ഉള്ളതെല്ലാം ഞാൻ കാണിച്ചു തരാം. സോറി, ആ ഇതാണ് ഓക്കെ. ആ ഇത് കൊള്ളാം, ഇത് ഒന്ന് എടുക്കാം. ഇത് ഓക്കെ, ഈ കളർ മാത്രമേ ഉള്ളൂ, പച്ചക്കളറില്ല, പച്ചക്കളറില്ല. പാൻ്റൊക്കെ ഉണ്ട്, കൊടുക്കത്തെ റേറ്റാണ്. 899 അല്ലേ, വേണ്ട എന്താ പോന്നെ. പാൻ്റെയൊക്കെ റേറ്റ് കണ്ട, ഒടുക്കത്തെ റേറ്റാണ് ആ വിഷയം.
ഇടാൻ നല്ല അടിപൊളി. എൻ്റെ ഇതിൻ്റെ ഒരു ഷർട്ട് ഉണ്ട്, പണ്ടെടുത്ത സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ഇതൊരെണ്ണം മേടിച്ചിട്ട് ഇവിടുന്ന് യാത്ര. ഇവിടെ ഇന്നല്ലേ വേറെ വേറെ സാധനമൊക്കെ എടുക്കാൻ തോന്നുന്നു, ഒന്നാമത് കൈ കാച്ചില്ല. കടവും കിടപ്പൊതി ഒരു ഉൾപ്പടിയാണ് കയ്യിരിക്കുന്നത്. ഇതെടുക്കാം. ഓക്കെ, ആരും ചോദിക്കരുത് ഡെക്കാത്തുനിന്ന് കയറിയിട്ട് എന്ത് മേടിച്ചെന്ന് ചോദിക്കരുത്. ഞാനത് മേടിച്ചിട്ടുണ്ട്, ആ പറഞ്ഞ സാധനം മേടിച്ചിട്ടുണ്ട്. അത് മേടിച്ചപ്പോൾ തന്നെ റേറ്റ് നിങ്ങൾ കണ്ടായിരുന്നില്ല, ഒതുക്കത്തെ റേറ്റാണ്, നമ്മളെ കൊണ്ട് താങ്ങത്തില്ല. പക്ഷെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ പക്കയാണ്. ആ കൊച്ചിയിലാണേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത മേച്ചിൽ പുറങ്ങൾ തേടി പോകാം. ആദ്യത്തെ ദിവസം തന്നെ ശരിക്കും നമ്മൾ കഷ്ടപ്പെട്ടെന്ന് പറയാനായിട്ട് നമ്മുടെ ക്യാമറയുടെ കേസ് പൊട്ടിപ്പോയി. അതായത് അഡാപ്റ്ററൊക്കെ വെക്കണ, ഇത്ര ക്വാളിറ്റി ആയിട്ട് വോയിസ് കിട്ടുന്ന അഡാപ്റ്ററും കാര്യങ്ങളും വെക്കണം. എന്നാ ഇത് കേസ് വന്ന വഴി മഴ കാരണം പെട്ടെന്ന്, ഇത് കേസൊക്കെ വെച്ച് കാരണം വാട്ടർ പ്രൂഫിൻ്റെ ഒരു സാധനം ഇടാൻ പറ്റത്തില്ല. അപ്പോൾ മഴ കാരണം എടുത്ത് ഊരിയത്, അപ്പോൾ താഴെ വീണ് അത് പൊട്ടിപ്പോയി. ഭാഗ്യത്തിന് ക്യാമറക്ക് ഒന്നും പറ്റിയില്ല, അങ്ങനെ അത് പൊട്ടിപ്പോയി. അത് മേടിക്കാൻ വന്നപ്പം അവിടെ എങ്ങും ഇല്ല. പിന്നെ അവസാനം നമ്മുടെ കൂട്ടുകാരനെ കൊണ്ട് ആലപ്പുഴയിൽ എടുപ്പിച്ച് ഒരു പരിചയമില്ലാത്തൊരു ചേട്ടൻ്റെ കൊടുത്തു വിട്ട്. ആ പുള്ളീനൊക്കെ സത്യമായി തൊഴാണ് നമ്മൾ. പുള്ളി കൊണ്ട് സാധനം തന്നു. മഴ മൊത്തത്തിൽ നല്ല ദിവസമായിരുന്നു. അപ്പം നമ്മളിപ്പോൾ രാത്രി ഓടിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ രാത്രി ഇപ്പോൾ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പാലക്കാട് എത്താറായി. കറുത്ത സ്ഥലം ഇവിടെ ഒരു സ്ഥലത്ത് റൂം കിട്ടും, നമുക്ക് തൽക്കാലം റൂം എടുത്ത് ഒന്ന് ചെറുതായിട്ട് ഉറങ്ങുകയും ചെയ്യണം. വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ നാളത്തേക്ക് രണ്ട് ഫോണ്, എനിക്കൊരു കൂട്ടുകാരനൊരു ഫോൺ തന്നായിരുന്നു, അതൊന്ന് അപ്ഡേഷനൊക്കെ ചെയ്ത് അതൊന്ന് സെറ്റ് ചെയ്യണം. എൻ്റെ ഫോൺ താഴെ വീണ് പൊട്ടിയായിരുന്നു, കേട്ട് വന്നെ പോയി മൊത്തത്തിൽ പോയി നിൽക്കും. അപ്പം ആ ഫോണും സെറ്റാക്കണം, മൊത്തത്തിൽ ചാർജ് ചെയ്ത് എല്ലാം സെറ്റാക്കും. അപ്പം നാളെ രാവിലെ തൊട്ട് പരിപാടി വീണ്ടും തുടങ്ങണം. നാളെ രാവിലെ അടിപൊളിയായിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. നാളെ നമ്മൾ ബാംഗ്ലൂർ പിടിക്കണം, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും ശരിക്കും. അപ്പം നാളെ കാണാം. ഇവിടെ റൂംസ് ഉണ്ട്, ഞാൻ റൂംസൊക്കെ എടുത്ത് ഒന്ന്, ഞാൻ ടെൻ്റ് അടിക്കാന്ന് വെച്ചിരിക്കുന്നു. പക്ഷേ ഒരു മഴക്കുളമുണ്ട്, എങ്ങാനും പണി പാളിപ്പോയി കഴിഞ്ഞാൽ പെട്ടുപോകും നമ്മൾ ശരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് റൂം എടുക്കുക, അതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി നാളെ കാണുന്നവരെ ബൈ. ഫസ്റ്റ് ഡേ തന്നെ ഭയങ്കര സങ്കടം പിടിച്ചൊരു ദിവസമായിരുന്നു. സങ്കടമല്ല, മൊത്തം ചെയ്യുന്ന അനർത്ഥങ്ങളായിരുന്നു. സ്റ്റെപ്പ് 2 നോക്കാം, എന്തായാലും ഡേ 2 എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ ബൈ.